ഉദ്ഘാടനത്തിന് മുൻപ് തകർന്നു വീണ ഉളിക്കൽ പഞ്ചായത്തിലെ നുച്ചിയാട് കോടാപറമ്പ് പാലം പുനർനിർമ്മിച്ചില്ല. 2019 ഓഗസ്റ്റ് 9-നാണ് ഉളിക്കൽ പഞ്ചായത്തിലെ 15-17 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലം തകർന്നത്. പുതിയ പാലം വേണമെന്ന ആവശ്യം ശക്തമാണ്. പ്രളയത്തെ തുടർന്ന് 2019 ഓഗസ്റ്റ് 9-നാണ് ഉളിക്കൽ പഞ്ചായത്തിലെ നുച്ചിയാട് തേർമല വാർഡുകളെ ബന്ധിപ്പിക്കുന്ന നുച്ചിയാട് കോടാപറമ്പ് പാലം തകർന്നത്. പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള നിവേദനങ്ങൾക്കൊടുവിലാണ് എ.കെ. ആന്റണി എം.പിയുടെ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ മുടക്കി പാലം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനം കഴിയും മുൻപ് നടപ്പാലം തകരുകയും ചെയ്തു. പാലം നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാരോപിച്ച് വിജിലൻസിൽ പരാതി നൽകി. വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം 3 പേർക്കെതിരെ കേസെടുത്തു. നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ.വി. അനിൽകുമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ബാബുരാജ് കൊയിലേരി, കരാറുകാരൻ ചെമ്പേരി സ്വദേശി ബേബി ജോസ് എന്നിവർക്കെതിരെയാണ് വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. 15-17 വാർഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നുച്ചിയാട് കോടാപറമ്പുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് വർഷങ്ങളായി തകർന്ന അവസ്ഥയിൽ കിടക്കുന്നത്. ഇത് എ.കെ. ആന്റണിയുടെ കാലത്ത് എം.പി ഫണ്ടിൻ്റെ നിന്നും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അന്ന് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ആ നിർമ്മാണത്തിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. ആദ്യ പ്രളയത്തിൽ തന്നെ തകർന്നു വീണ ഈ പാലം നടപ്പാലം എന്നതിൽ നിന്ന് ഉപരിയായി ഗതാഗത യോഗ്യമായ റോഡും പാലവും ആണ് ജനങ്ങൾക്ക് ആവശ്യം. രാജ്യം പുരോഗതിയുടെ പാതയിൽ ഉള്ള ഈ ഘട്ടത്തിൽ ഗതാഗത യോഗ്യമായ ഒരു പാലം കോടാപറമ്പിൻ്റെ ഒരു സമഗ്ര പുരോഗതിക്ക് അത്യാവശ്യമാണ് എന്നാണ് പറയാനുള്ളത്. നുച്ചിയാട് വാർഡിലുള്ളവർക്ക് കോടാപറമ്പ് മഖാമിലേക്കും മുച്ചിലോട്ട് കാവിലേക്കും പരിക്കളം സ്കൂളിലേക്കും മറ്റും എളുപ്പത്തിലെത്താൻ ഈ പാലം പ്രയോജനപ്പെടുമായിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ LDF സർക്കാർ നുച്ചിയാട് പുഴയ്ക്ക് കുറുകെ തകർന്ന പാലത്തിന് പകരം പുതിയ പാലം പരിഗണനയില്ലെന്ന് പറഞ്ഞുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. പാലത്തിന്റെ ഇരു കരകളിലുമുള്ള റോഡ് വീതി കൂട്ടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിന്റെ പാതയിലാണ് പ്രദേശവാസികൾ. ന്യൂസ് ബ്യൂറോ, ഇരിക്കൂർ.